أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد اللهم صل وسلم وبارك على عبدك ورسولك سيدنا وحبيبنا محمد صلى الله عليه وسلم اللهم صل وسلم عليه وبارك وعلى اله وصحبه وعترته ومن اهتدى بهديه وسلك نهجه الى يومنا الى يوم الدين سبحانك لا علم لنا الا ما علمتنا ولا معرفة الا ما الهمتنا اللهم زدنا علما اللهم زدنا علما وعلمنا ما ينفعنا وانفعنا بما علمتنا اللهم اجعلنا برحمتك في عبادك الصالحين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم حتى إذا جاء أحدهم الموت قال رب ارجعون لعلي أعمل صالحا فيما تركت كلا إنها كلمة هو قائلها ومن ورائهم برزخ إلى يوم يبعثون فإذا نفخ في الصور فلا أنساب بينهم يومئذ ولا يتساءلون فمن ثقلت موازينه فأولئك هم المفلحون ومن خفت موازينه فأولئك الذين خسروا أنفسهم في جهنم خالدون تلفح وجوههم النار وهم فيها كالحون ألم تكن آياتي تتلى عليكم فكنتم بها تكذبون قالوا ربنا غلبت علينا شقوتنا وكنا قوما ضالين صدق الله العلي العظيم بارك الله لنا ولكم القرآن العظيم ونفعنا وإياكم بما فيه من آيات والذكر الحكيم وارسلني وإياكم برحمته من الشيطان الرجيم ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇൽമിൽ ബർക്കത്തും അമലിന് തൗഫീഖും നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹു നമ്മുടെ അമലുകളിലെ അപാകതകളെ പരിഹരിക്കുകയും നമ്മുടെ നിയ്യത്തുകളിലെ പാളിച്ചകൾ അല്ലാഹു നികത്തിത്തരികയും നമ്മുടെ അമാലുകൾ അല്ലാഹു ഖബൂൽ ചെയ്യുകയും ചെയ്യുമാറാകട്ടെ പരിശുദ്ധമായ സൂറത്തുൽ മുഅ്മിനൂനിലെ 99
99 ആയത്ത് മുതൽ ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. മനുഷ്യന്റെ കർമ്മങ്ങൾ നശിപ്പിക്കാൻ പിശാച്ച് പല രീതിയിലും പരിശ്രമിക്കുന്നുണ്ടെന്നും പൈശാചികമായ ദുർബോധനങ്ങൾ വരുന്ന പക്ഷം أعوذ بك من همزات الشياطين وأعوذ بك ربي أن يحضرون എന്ന് പ്രാർത്ഥിക്കണം നബിയെ എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വിഷയം നമ്മെ പഠിപ്പിക്കുന്നത്. ഖുർആനിൽ എവിടെയെല്ലാം നബിതങ്ങളോട് ഖിതാബായിട്ട് നബിതങ്ങളോടായിട്ട് ഒരു വിഷയം പറയുന്നുണ്ടോ അതിൽ നിന്നെല്ലാം ഓരോഹരി മുഅ്മിനീങ്ങളായ അവിടുത്തെ ഉമ്മത്തികൾക്കുള്ളതാണ് എന്ന് മുഫസ്സിരീങ്ങൾ പറയും. തങ്ങളോടുള്ള ഏതൊരു നിർദ്ദേശവും അത് സത്യത്തിൽ ഫലത്തിൽ ഉമ്മത്തികളോടുള്ള ഉപദേശമാണ്. നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ അനിവാര്യതയിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഖുർആനിന്റെ അവസാനത്തെ രണ്ട് സൂറത്തുകൾ അവസാനിക്കുന്നത്. ആ അവസാനത്തെ രണ്ട് സൂറത്തുകളുടെ കണ്ടന്റ്, അതിൽ പരാമർശമായ വിഷയം പോലും അള്ളാഹുവിനോട് കാവൽ ചോദിക്കാനാണ്. അള്ളാഹു നമുക്കൊക്കെ പിശാചിൽ നിന്ന് അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് മൂന്ന് സൃഷ്ടികളാണ് അള്ളാഹു തആല നടത്തിയിട്ടുള്ളത്. പ്രധാനമായും അതിൽ മലക്കുകൾക്ക് അള്ളാഹു ബുദ്ധി നൽകിയിട്ടുണ്ട്, പക്ഷേ വൈകാരികമായ സ്വഭാവങ്ങൾ മലക്കുകൾക്കില്ല. അവർ വിവാഹം ചെയ്യുന്നവരല്ല, അവർ ഭക്ഷണം കഴിക്കുന്നവരല്ല, അവർ ക്ഷീണിക്കുന്നവരല്ല, അവർ ഉറങ്ങുന്നവരല്ല, അവർ പാപങ്ങൾ ചെയ്യുന്നവരും അല്ല. പക്ഷെ അവർക്ക് ബുദ്ധിയുണ്ട് അല്ലേ? മൃഗങ്ങൾ ബുദ്ധിയില്ല, പക്ഷേ വൈകാരികമായ പ്രകടനങ്ങൾ മൃഗങ്ങളിൽ നിന്നുണ്ടാകും. അവർക്ക് ബുദ്ധിയില്ല, പക്ഷെ വികാരമുണ്ട്. മലക്കുകൾക്ക് ബുദ്ധിയുണ്ട്, പക്ഷേ വികാരങ്ങളില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടുമുള്ള ആളാണ്. വികാരങ്ങളുണ്ട്, ഒരു മൃഗത്തെ പോലെയുള്ള വികാരങ്ങൾ മനുഷ്യനുണ്ട്. എന്നാൽ ഒരു മലാഖയേക്കാൾ അതിലേറെ വരുന്ന ബുദ്ധിശക്തിയും അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ അവന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, അവൻ അള്ളാഹു നൽകിയ ഈ വിശേഷ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഖൈറായ അമലിലേക്ക് അവനെ കൊണ്ടുവന്നാൽ ഇൻഷാ അല്ലാഹ് അവന്റെ മൻസബ്, അവന്റെ സ്ഥാനം മലക്കുകളുടേതിനേക്കാൾ ഉയരത്തിലേക്ക് ചെല്ലും. നേരെ മറിച്ച് മനുഷ്യന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ നടത്തിയാൽ മതി, അള്ളാഹുവിന്റെ നിയമങ്ങൾ എന്ത് എന്ന് നോക്കാതെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ എന്തോ അതിനനുസരിച്ച് ഇങ്ങനെ ജീവിച്ചു പോവുക, അങ്ങനത്തെ ഒരു ചുറ്റുപാടിൽ ആ മനുഷ്യൻ മൃഗത്തേക്കാൾ താഴ്ന്നു പോകുന്നു എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പിശാച് മനുഷ്യനെ ശരിക്കും വലയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൈശാചികമായ പിശാച് പറയുന്നത് പോലെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ അന്ത്യം എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതാണ് അള്ളാഹു തൊട്ടടുത്ത ആയത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. പിശാചിന്റെ ദുർബോധനങ്ങൾ ഒരു മനുഷ്യൻ നിരാകരിക്കണമെന്ന് മാത്രമല്ല, ഏറ്റവും കരുതലോടുകൂടെ നിൽക്കുകയും ആ വിഷയത്തിൽ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം എന്ന് പഠിപ്പിച്ചിട്ട് അല്ലാഹു പറയുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹത്താ ഇദാ ജാ അഹദഹുൽ മൗത് ഖാല റബ്ബി ർജിഊൻ ലഅല്ലി അഅ്മലു സാലിഹൻ ഫീമാ തറക്ത് كلا إنها كلمة هو قائلها إنها كلمة هو قائلها ومن ورائهم برزخ إلى يوم يبعثون حتى أنغنى
അവരിൽ ഒരാൾക്ക് മരണം ആസന്നമായി കഴിഞ്ഞാൽ, മരണം അവന്റെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ അവൻ പറയും, റബ്ബി റജിഊൻ, നീ എന്നെ മടക്കി തരയണമേ എന്ന് മനുഷ്യൻ വിളിച്ചു പറയുമെന്ന് അല്ലാഹു ജല്ല ജലാലുഹു നമ്മ പഠിപ്പിക്കുകയാണ്. മരണത്തെ കാണുമ്പോഴേക്കും മനുഷ്യന്റെ ബോധം ഉണരുന്നു എന്നാണ് അതിനർത്ഥം. മൗത്ത് എന്നത് ബർസഖിയായ ലോകത്തേക്കുള്ള ഒരു കവാടമാണ്. ആലമുൽ ഷഹാദയിൽ നിന്ന് ആലമുൽ ഗൈബിലേക്ക് നമ്മൾ പോകുന്ന ഒരു പ്രതീതിയാണ് സത്യത്തിൽ മരണം. ആലമുൽ ഷഹാദയാണ് നമ്മൾ പ്രത്യക്ഷ ലോകത്ത് നിന്ന് പരോക്ഷമായ ഒരു ലോകത്തേക്കുള്ള യാത്രയുടെ തുടക്കമാണല്ലോ മരണം. ദ ഇനവിറ്റബിൾ ട്രൂത്ത്, നമുക്കാർക്കും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു സത്യം. അൺഅവോയ്ഡബിൾ ട്രൂത്ത്, നമുക്കാർക്കും വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. മരണം എനിക്ക് വേണ്ട, എനിക്ക് മരിക്കാൻ പേടിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം മരണത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടെ മനുഷ്യനിൽ വിജ്ഞാനം കയറി വരുന്ന മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന 5 senses, ഈ സെൻസുകൾ മുഴുവനും അവിടെ അപ്രത്യക്ഷമാവുകയോ അല്ലെങ്കിൽ സത്യത്തിൽ പ്രവർത്തന ക്ഷമതയില്ലാതെയായി പോവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായ ഇൽമുകൾ മനുഷ്യന് കിട്ടുന്നത് മരണത്തിന്റെ ശേഷമാണ്.